എല്ലാവർക്കും മാതൃമലയാളത്തിൻ്റെ പുതിയ ഭാഗത്തിലേക്ക് സ്വാഗതം. സ്വരാക്ഷരങ്ങളായ ആ മുതൽ അം വരെയുള്ള അക്ഷരങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞല്ലോ. ഇനി ഭാഷയിൽ സ്വരാക്ഷരങ്ങൾക്ക് പകരം ഉപയോഗിക്കുന്ന ചില ചിഹ്നങ്ങൾ പരിചയപ്പെടാം. ആദ്യമായി നമുക്ക് ആ എന്ന സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നത്തെ പരിചയപ്പെടാം. ഇവിടെ ക്ക് എന്നതിനോട് ആ എന്ന സ്വരാക്ഷരം ചേരുമ്പോൾ ആണ് കാ എന്നായി മാറുന്നത്. എല്ലാവർക്കും മനസ്സിലായല്ലോ. ക്ക് എന്നതിനോട് ആ എന്ന സ്വരാക്ഷരം ചേർന്ന് വരുമ്പോൾ അത് കാ ആയി മാറുന്നു. ആ എന്ന് വരുന്നതിൻ്റെ ചിഹ്നം ഇങ്ങനെയാണ് നാം എഴുതേണ്ടത്. ഇനി നമ്മൾ ഏത് അക്ഷരത്തോട് ഈ ആ എന്നതിൻ്റെ ചിഹ്നം ചേർത്താലും ഇതേപോലെ ദീർഘിച്ച് ഉച്ചരിക്കുന്നതാണ്. ഇനി ക എന്ന അക്ഷരത്തോട് സ്വരാക്ഷരത്തിൻ്റെ ഈ ചിഹ്നം ഉപയോഗിച്ചാൽ, അതായത് ആ എന്ന സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നം ഉപയോഗിച്ചാൽ കാ എന്നും, ത എന്ന അക്ഷരത്തോട് ചേരുമ്പോൾ താ എന്നും, പ എന്ന അക്ഷരത്തോട് ഈ ചിഹ്നം ചേർക്കുമ്പോൾ പാ എന്നും, വ എന്ന അക്ഷരത്തോട് ഈ ചിഹ്നം ചേർക്കുമ്പോൾ വാ എന്നും, മ എന്ന അക്ഷരത്തോട് ചേർക്കുമ്പോൾ മാ എന്നും ദീർഘിച്ച് ഉച്ചരിക്കുന്നു. ഇനി നമുക്ക് ആ എന്ന സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നം ഉപയോഗിച്ച് എഴുതുന്ന കുറച്ച് വാക്കുകൾ പരിചയപ്പെടാം. പാട, പാത, പ എന്ന അക്ഷരത്തോട് ഈ ചിഹ്നം ചേർക്കുമ്പോൾ പാ എന്നായി മാറുന്നു. ള എന്നെഴുതുമ്പോൾ പാള. അതുപോലെ മാല എന്നായി മാറുന്നു. അടുത്തത് പ എന്ന അക്ഷരത്തോട് ചേർക്കുമ്പോൾ പാ എന്നും, പാറ, പാവ. അടുത്ത അക്ഷരം നോക്കൂ. ചായ എന്ന വാക്കായി മാറുന്നു. വ എന്ന അക്ഷരത്തോട് സ്വരചിഹ്നം ചേർക്കുമ്പോൾ വാഗ. ആ എന്ന സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. പാല. വാഴ. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കൂ. പാട, പാത, പാള, മാല, പാറ, പാവ, ചായ, വാഗ, പാല, വാഴ. അപ്പോൾ നമ്മൾ ആ എന്ന സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നം പരിചയപ്പെട്ടു കഴിഞ്ഞു. സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നം ഉപയോഗിച്ച് ഇന്ന് പഠിച്ച ഈ വാക്കുകൾ ഇരട്ടവരയിൽ എഴുതി പഠിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ഇനി മറ്റൊരു സ്വരചിഹ്നവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം. മുൻ ക്ലാസ്സുകളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക,
മലയാളം പഠിക്കാൻ ആഗ്രഹമുള്ള മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. തുടർ ക്ലാസുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക.